ഹായ് ഫ്രണ്ട്സ്, ബ്രൂത്ത കാർട്ടേക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വണ്ടിയുടെ മൈനറിൻ്റെ ഫ്രണ്ട് ഫോഗ് ലാമ്പ്. അപ്പോൾ അതിനെ റീസ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് റീസ്റ്റോർ ചെയ്ത് നമുക്ക് ഇപ്പോൾ പിടിപ്പിക്കാൻ പാകത്തിനാക്കി വെച്ച് ഇത് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് റീസ്റ്റോർ ചെയ്യാം. അപ്പോൾ ഗുഡ് ലിങ്ക് കാണുന്നുണ്ട്, ഞാനത് ഇട്ടേക്കാം. പക്ഷേ അത് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനത് നോക്കിയിട്ട് ഒരെണ്ണത്തിന് പിക്ചറൊന്നുമില്ല. അപ്പോൾ അതായത് നമുക്ക് പിന്നെ അത് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന് റീസ്റ്റോർ ചെയ്യാനായിട്ട് ഇത് ക്രോമിയം ആണിത്, കണ്ടോ? ക്രോമിയം കളർ, ഇതേപോലെ സ്റ്റീൽ കളറായിട്ട് വരുന്നൊരു ഇതാണ്, ക്രോമിയമാണ്. അപ്പോൾ ഈ സ്പ്രേ അടിച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതിനുള്ള റിഫ്ലക്ടറിൽ അടിച്ച് വെച്ചാൽ മതി. ഞാൻ വേറൊരു വണ്ടിയുടെ ലൈറ്റിൽ അടിച്ചിട്ട് ഇത് കളറൊന്നും പോയിട്ടൊന്നുമില്ല, കാരണം കുറച്ച് നാളായിപ്പോൾ. നമുക്ക് നോക്കാം. ചെറിയ ഫെയ്ഡായിട്ടിരിക്കുള്ളൂ, എന്നാലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് ഊരിയെടുക്കാം. ഇത് ചൂടാക്കി പുറത്തേക്ക് എടുക്കണം. പിന്നെ അത് അഡ്ജസ്റ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അഡ്ജസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതേ ഉണ്ട്, ഊരിപ്പോൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുള്ളൂ. വെറുതെ ഒരു ഇതാണത്, പക്ഷേ അതൊന്നും ഇനിയിപ്പോൾ ശരിയാവുമെന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ ഇവിടെ ഒടിഞ്ഞും പോയി, കണ്ടോ? അപ്പോൾ അത് നമുക്ക് പിന്നെ നോക്കാം. അതിന് നമുക്കിത് ഈ ഭാഗം ഒന്ന് ഊരി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ റിഫ്ലക്ടർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ ആ 2 സ്ക്രൂ ഉള്ളത്. ഇപ്പോൾ ലൈറ്റ് മാത്രമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ നിറച്ച് പൊടിയാണ് എന്തോ. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കി പുറത്തേക്ക് എടുക്കണം. അപ്പോൾ ഇതൊന്ന് ഹോട്ട് എയർ ഗൺ വെച്ചിട്ടേ ചൂടാക്കി നമുക്കത് പുറത്തേക്ക് എടുക്കാം. ഒന്ന് കൈ കൊള്ളും, സെറ്റാക്കട്ടെ. നമുക്കിത് ചുറ്റോട് ഒന്ന് ചൂടാക്കാം. പശയിൽ ഒട്ടിച്ച് വെച്ചേക്കായിരിക്കും മിക്കവാറും ഊരി പോരും. ഇത് ഒറിജിനൽ ഗ്ലാസ്സാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഉരുകുന്നൊന്നും പേടിക്കണ്ട. എന്തായാലും ഗ്ലാസും അലൂമിനിയമാണ് ഇതിൻ്റെ ബാക്ക്, അതുകൊണ്ട് തന്നെ ഉരുകിപ്പോണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പതുക്കെ കുത്തി നോക്കാം, അങ്ങനെ പ്രശ്നം ഉണ്ടാകും. ഓക്കെ, പിന്നെ ചൂടാക്കി കഴിഞ്ഞാൽ പതുക്കെ ചൂടാക്കിയാൽ മതി, വിട്ടു വരും. ഇത് സംഭവം ഉണ്ട്, ഇങ്ങനെ ഇടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഊരിപ്പോരും. ഇതാണ് ഇതിൻ്റെ എന്തോ ഒട്ടിച്ച് വെച്ചിരുന്ന സാധനം കേട്ടോ. ഇത് അതെന്താ വെള്ളപ്പൊടിയൊക്കെ ഉണ്ട്. പണ്ട് നമ്മൾ പറയണ ആന്ത്രാക്സിൻ്റെ പൊടി പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്, ഭയങ്കര മൂക്കി പോയിട്ട്. ഇതിപ്പോൾ മാസ്ക് വെച്ചിട്ട് ഊരാൻ മതിയായിരുന്നു കേട്ടോ, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഈ പൊടി ഭയങ്കര പ്രശ്നമാണ്. മൂക്കിലേക്ക് പോയിട്ട് തുമ്മാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും. ഇതിനകത്തെ ആ പ്ലേറ്റ് ചെയ്തിരുന്ന പൊടിയാണ് കേട്ടോ, അതെന്തോ ഒക്കെ പറ്റിപ്പോയിട്ടാണ് കണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കംപ്ലീറ്റ് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് മറ്റേ പെയിൻ്റ് അടിച്ച് നോക്കാം. ഇതൊക്കെ ഊരണം, ഇതൊക്കെ ഉണ്ടോ ഇവിടെയൊക്കെ നോക്കി. ഊരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത് കംപ്ലീറ്റ് തുരുമ്പൊക്കെ എടുത്തിരിക്കുന്നത് ഊരി മാറ്റാം നമുക്ക്. അപ്പോൾ ഇത് അതിനെ ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്ത് കളയട്ടെ. അതിനെ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമുക്കിനിയിപ്പോൾ എന്തായാലും ചെയ്യണ കൂട്ടത്തിൽ രണ്ടും ചെയ്യാം, അതാണ് നല്ലത്. കാരണം ഇതിൻ്റെ അകത്തല്ല ഈ ഒരെണ്ണം നല്ല സിൽവർ കളറിലും ഒരെണ്ണം പിന്നെ മറ്റേ ഇത്തിരി മങ്ങിയിരിക്കും, അതായത് ക്രോമി. അപ്പോൾ നമുക്ക് രണ്ടും ചെയ്യാമെന്നാണ് തോന്നുന്നത്. രണ്ടോ ഒരേപോലെ ഇരുന്നോളും. അപ്പോൾ ഇതൊന്ന് ഊരിയെടുക്കണം, ഇതൊന്ന് ഊരിയെടുക്കട്ടെ. രണ്ട് ക്ലീൻ ചെയ്തിട്ട് സ്പ്രേ നമുക്ക് അടിക്കാം. ഓക്കെ, ഇത് കണ്ട, ഇത് കംപ്ലീറ്റിന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം ഈ ക്രോമിയോ അടിക്കാനായിട്ട്. അതുപോലെ പിന്നെ ഇതിൻ്റെ അഡ്ജസ്റ്റർ ഉണ്ട്, അപ്പോൾ ഈ അഡ്ജസ്റ്റർ കൂടി നമുക്ക് ശരിയാക്കണം. അപ്പോൾ ഇവിടെ ഒരു ഇത് വിട്ടുപോയിട്ടുണ്ട്, അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റർ വർക്ക് ചെയ്യും. അപ്പോൾ ഇതൊന്ന് അയച്ചു നോക്കാം. അഡ്ജസ്റ്റർ അത് വേറെ ഒന്നുമില്ല, ഒരു പിനിയം പോലെ എന്തോ സെറ്റപ്പാണ്. നമുക്കൊന്ന് അയച്ച് അതും കൂടി ക്ലീൻ ചെയ്യാം. എന്തായാലും ചെയ്യാമല്ലേ, അതും കൂടി അയച്ചെടുത്തൊന്ന് ക്ലിയർ ചെയ്യാം. ഇത് കേട്ടന്ന് തുരുമ്പെടുത്ത് പോയതുണ്ടോ, അത് ആകെ അവശത മാർഗത്തിലാണ് ഇരിക്കണല്ല. അതെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ കയറിയിട്ടാണ് ഇതൊക്കെ ആകെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, രണ്ട് സൈഡിൽ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാലും മതി, അതോട്ട് നോക്കി ചെയ്തോളും. ഇതുണ്ടെങ്കിൽ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം, അത്രേ ഉള്ളൂ. ഇങ്ങനെയുണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ള ഐറ്റംസ്.
ഇതിപ്പോൾ വേറെ ഒന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ എന്തോ മണ്ണ് കയറിയിട്ടാണ്, അത് വെറുതെ രണ്ട് പിന്നേ ഉള്ളൂ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം ചിലപ്പോൾ ശരിയായി പോകുന്നത്. പക്ഷേ പൊട്ടിപ്പോയാറാണ് ഇതുണ്ട്, ഇവിടെ പൊട്ടിപ്പോയാലും മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല, ഒരു പൊസിഷൻ കഴിഞ്ഞാൽ നിൽക്കും. ഇത് വേണമെന്നില്ല, നമുക്കിത് ഡയറക്റ്റ് കൊടുക്കാം, അതാണ് നല്ലത്. അതിന് ഇതെന്തായാലും ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് നമുക്ക് വൃത്തിയായിട്ട് എടുത്തിട്ടൊന്ന് അടിക്കാം അതിൻ്റെ സെറ്റപ്പ്. അതുപോലെ മറ്റേതും കൂടി ഒന്ന് എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പറ്റേ ഇതിലോട്ട് കഴിയൊക്കെ നോക്കാം. ഇത് എത്രത്തോളം ശരിയാവുമെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ശരിയാവില്ലെന്നൊന്നും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഇതിന് മുമ്പ് ഞാനൊരു LED ബൾബിൻ്റെ ഇതുപോലെ തന്നെ പോയിട്ട് വെള്ളം കയറി പോയിട്ട് ഞാൻ എടുത്ത് ഇതൊക്കെ അടിച്ച് വെച്ചപ്പോൾ അത് വലിയ കുഴപ്പമില്ലാണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിതും. പക്ഷേ അത് ചൂടായൊന്നും പോകില്ല, കാരണം LED 20 വാട്ട്സാണ് ഭയങ്കരമായിട്ട് ചൂടാവേണ്ടത്. പക്ഷേ പോയിട്ടൊന്നുമില്ല, അത് അവർ ഇതിൻ്റെ ബലത്തിലാണ് നമ്മളിത് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ചിരണ്ടി കളഞ്ഞ് ക്ലീൻ ചെയ്യണം. നല്ല പണിയുണ്ട് കേട്ടോ, നല്ല മെനക്കെട്ട് പണിയാണ്. പോടില്ലത് കഴുകി നമുക്കൊന്ന് സെറ്റപ്പ് ആക്കട്ടെ. ഞങ്ങൾ കഴുകി കൊണ്ടുവരാം. ഈ ഗ്ലാസ്സും അതുപോലെ തന്നെ ഒന്ന് വൃത്തിയായിട്ട് കഴുകണം. കണ്ട ഗ്ലാസിൻ്റെ ഉള്ളിൽ വെള്ളപ്പൊടി ഒന്ന് വീണേക്കാണ്. കഴുകിയൊന്ന് നമുക്ക് സെറ്റപ്പാക്കി എടുക്കാം. ഇതൊന്നും വേണമെന്നില്ല, നമുക്ക് സീലൻ്റായിട്ട് വയ്ക്കാവുന്ന കേസുള്ളൂ, ഒരു കുഴപ്പമില്ല. നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഇതേ കണ്ട കാരമില്ലേ, നമ്മൾ ഇത് കിട്ടും സോപ്പ് പൊടിയിലൊക്കെ ഉപയോഗിക്കേണ്ട കാരം, അത് സാധനം എടുത്തിട്ട് ഇതിനകത്ത് കിട്ടേക്കാണ്. കുറേ നാളായിട്ടിരിക്കുന്ന കാരമാണ്, അതുകൊണ്ട് ഇത് ഗുണമുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. കാച്ചി സോഡയാണെങ്കിൽ പെട്ടെന്ന് പോകും, പക്ഷേ അലൂമിനിയം ഒക്കെ കറുത്തു പോകും. വലിയ വ്യത്യാസമൊന്നും വന്നൊന്നുമില്ല. കുറച്ച് നേരം കിടന്നു പോട്ടെ, ചിലപ്പോൾ ഇത് കണ്ട ഇവിടെ അഴുക്കൊക്കെ പോകുന്നുണ്ട്. കുറച്ച് നേരം കിടക്കട്ടെ എന്തായാലും. ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, അപ്പോഴത്തേക്ക് ശരിയാവായിരിക്കും. നോക്കട്ടെ എന്തായാലും. നമ്മൾ ഈ ടിൻ സ്പ്രേ ആണ് അടിക്കണത്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ 200 രൂപ തന്നെ വിലയുള്ളൂ. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് വേണ്ട 138 ക്രോം എന്നാണ് എഴുതിയിരിക്കണേ. വേണ്ട ഇതിങ്ങനെ അവിടെ അടിച്ചാൽ മതി. ഇങ്ങനെ അടിച്ച് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അടിച്ചാൽ മതി. ഭയങ്കര ഇത് സാധാ പെയിൻ്റ് ഉള്ളില്ല, ഭയങ്കര സ്മെല്ലാണ് ഇതിന്. എന്നിട്ട് നമുക്കിനെ ഒന്ന് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെയും ഒന്നുകൂടി അടിക്കണം, എന്നാലും ആ കുഴികളൊക്കെ അടയുള്ളൂ. അവിടെ കൊണ്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ വേണ്ട പെയിൻ്റ് അടിച്ചിട്ട് അപ്പോൾ ഈ ഒരു ഗ്ലോസി ആയിട്ട് നിന്നോളും. കണ്ട ഇപ്പോൾ ഈ ഒരു രീതിയിൽ നിൽക്കും, കണ്ട നല്ല രീതിയിൽ നിൽക്കും. നമുക്കിത് ഒട്ടിക്കണം. അപ്പോൾ ഇതിനകത്ത് സീലൻ്റ്, അപ്പോൾ നിങ്ങൾക്ക് വൈറ്റൊക്കെ ഉപയോഗിക്കാണ്ട് നല്ലത്. ഇവിടെ ഇപ്പോൾ ബ്ലാക്ക് ഇരിക്കണേ, ഞങ്ങൾ ബ്ലാക്ക് ഇടണേ. വൈറ്റ് ആകുമ്പോൾ ഒട്ടും അറിയില്ല പുറത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിതിങ്ങനെ ഈ സീലൻ്റ് ഇട്ടിട്ടാണ് മുറിക്കാൻ മതി. ട്രാൻസ്പെറൻ്റ് ഒക്കെ ആണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ചിട്ടേ ഇട്ട് കൊടുത്താൽ മതി. അധികം ഇടുകയും ചെയ്തിട്ട് അത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ രീതിയിൽ ഇട്ടിട്ട് നമ്മൾ ഇനി ഇത് ഇട്ടിട്ട് അങ്ങോട്ട് അടച്ചാൽ മതി. അപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അടയ്ക്കണം, കാരണം ചാടി ഉള്ളിലേക്ക് വരാത്ത രീതിയിലേക്ക് എടുത്തിട്ട് അടച്ചാൽ മതി. ഇത്രയുള്ള പരിപാടി. ഇനി നമുക്ക് വേണമെങ്കിൽ സൈഡിലൊരു ഇത്തിരി തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ സംഭവം അധികം ഉള്ളിലേക്ക് തേക്കരുത്. ഉള്ളിൽ തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിഫ്ലക്ടറിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. സൈഡ് വേണമെങ്കിലൊന്ന് ഇത്തിരി തേച്ച് കൊടുത്താൽ വെള്ളമൊന്നും ഇട്ട് ഇറങ്ങാതിരിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് എറാൾഡേറ്റ് എന്ത് വേണമെങ്കിലും ഇടാട്ടോ. ഇതിപ്പോൾ സീലൻ്റ് ആണ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും പിന്നീട് നമുക്കിനി ഒഴിക്കേണ്ടതെന്ന് എളുപ്പമുണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എറാൾഡേറ്റൊക്കെ ഇടാം. എറാൾഡേറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ലാണ്ടത് ഇരുന്നോളും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അത്യാവശ്യം കിട്ടാത്ത ലൈറ്റുകളൊക്കെ സെറ്റപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതായത് നമ്മൾ ബാക്കിൽ വന്ന ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതായത് സെനീൻ്റെ ബാക്കിൽ വന്ന ഡെൻസോൻ്റെ ലൈറ്റുകളൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ റിഫ്ലക്ടറൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേമാതിരി ഈ ക്രോമിയം ഇത് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് കിട്ടും. ഞാനങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് ഒരെണ്ണം. വെള്ളമൊക്കെ എറി മൊത്തം പോയത് സ്ക്രാപ്പിൽ നിന്ന് ഇട്ടിട്ട് ഞാൻ ആ രീതിയിൽ സെറ്റപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ ഇത് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം ഇതുണ്ടോ, അത്യാവശ്യം ക്ലിയർ ഉണ്ട് കേട്ടോ. നമ്മൾ മറ്റേ ഇതുപോലെ തന്നെ ശരിക്കും ഒറിജിനലിന് ചെറിയൊരു 10-20% വെളിച്ചക്കുറവേ ഇതേ ഉള്ളൂ, ക്ലിയർ കുറവേ ഉള്ളൂ. പക്ഷേ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് അത്യാവശ്യം പുതിയതുപോലെ തോന്നും. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോയതൊക്കെ ഇങ്ങനെ റീസ്റ്റോർ ചെയ്ത് നമുക്ക് എടുക്കാനും പറ്റും. അപ്പോൾ ഇതൊരു നല്ല പരിപാടിയാണ്. വലിയ ചിലവൊന്നുമില്ല. ഒരു 200 രൂപയുടെ ചിലവുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം പൈസയുടെ കാര്യമുള്ളൂ. നമുക്ക് ആ സാധനം മേടിച്ചിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പോയതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് 55 വാട്ട്സ് ബൾബ് ഇട്ട് നമുക്ക് നോക്കണം, ചെക്ക് ചെയ്ത് നോക്കണം ഇത് പോകണ്ടോ നിൽക്കണ്ടോ എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് പറയാം. പക്ഷേ പോകുന്നില്ല. ഞാൻ ഒരു LED 20 വാട്ട്സിൻ്റെ LED ഉള്ളിൽ ഇട്ടിട്ട് ഇതുവരെ ഒന്നും പറ്റില്ല. നല്ലോണം ചൂടാണ് ബൾബാണത്, ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ഇത് റീസ്റ്റോർ ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
നമുക്കിത് ഫിറ്റ് ചെയ്യണ വീഡിയോ കാണിച്ചില്ല, കാരണം അത് എല്ലാവരും ഇതിൻ്റെ റിലേ വെച്ചെടുക്കണം. 55 വാട്ട്സ് ആയതുകൊണ്ട് റിലേ വെക്കണത് നല്ലതാണ്. ഇല്ലെങ്കിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന സ്വിച്ച് പെട്ടെന്ന് പോകും, 110 വാട്ട്സ് ആവുമല്ലോ രണ്ടും കൂടി. അപ്പോൾ നമുക്കതിനി സെറ്റ് ചെയ്യണ വീഡിയോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് ഇനി സെറ്റ് ചെയ്യണ വീഡിയോ എടുക്കാം, ആ വീഡിയോയിൽ കാണാം.